എല്ലാവർക്കും മാസ്റ്റർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഒരു മോൺസ്റ്റർ ട്രക്കാണ്. ഇത് ഈ ഗ്യാരേജിൽ ഒതുങ്ങി നിൽക്കുന്നില്ല, അതുപോലത്തെ ഒരു മോൺസ്റ്റർ ട്രക്കാണ്. ഇത് ഒരു 10 വീൽ മോൺസ്റ്റർ ട്രക്കാണ്. ആക്സിലെല്ലാം നിങ്ങൾ കാണാൻ സാധിക്കും, 5 ആക്സിൽ കൊടുത്തിട്ടുണ്ട് അടിയിൽ. പിന്നെ ഇത് ഫുൾ സസ്പെൻഷനാണ്. ഒരു പിങ്ക് ബോഡിയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല, ബാക്കിലും കുറച്ച് സെറ്റ് വർക്ക്സ് ചെയ്യാനുണ്ട്. പിന്നെ ഇതൊരു പിങ്ക് ഗ്ലാസസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഓടിച്ചു നോക്കാം. ആദ്യമായിട്ട് ഇത് ഓടിച്ചു നോക്കിയിട്ടില്ല. ഞാൻ നിങ്ങളെ പോലെ തന്നെ ആദ്യമായാണ് ഓടിക്കുന്നത്. ഫ്രണ്ട്സ്, ഇപ്പോൾ ലോഡിങ് ആണ്. എൻ്റെ കുറച്ച് ലോഡാവാൻ സമയം എടുക്കുക, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, ഞാൻ പ്രത്യേകിച്ച് പറയണ്ട. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളുടെ വണ്ടി. ഇത് നമ്മൾ വളക്കുമ്പോൾ 4 ടയേഴ്സും വളയും. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ അന്നൊരു ഇതും ചെയ്തിരുന്നു, ഒരു മോഡ് ചെയ്തിരുന്നു. ഇന്നല്ല, ഇന്ന് തന്നെ ഒരു മോഡ് ചെയ്യുന്ന അതേ കമ്പനിയാണ് ഈ മോഡ് ഇറക്കി. കമ്പനിയല്ല, അതേ ടീം തന്നെയാണ് ഈ മോഡും ഇറക്കി. ഫ്രണ്ട്സ്, ഈ വണ്ടി ഇറക്കാൻ സാധിക്കുന്നില്ല, ഗാരേജിൽ നിന്ന്, ടെർമിനലിൽ നിന്ന് ഇറക്കാൻ സാധിക്കുന്നില്ല. ഫ്രണ്ട്സ്, എന്ത് ചെയ്യും? ഫ്രണ്ട്സ്, എന്നാൽ നമുക്ക് ഇവിടുന്ന് തന്നെ ഇതെല്ലാം ചെയ്യാം. ഞാൻ ഒരു ലോതിയല്ല ഒരു ഇതിൻ്റെ ഇത് ചെയ്തിരുന്നു. ഇനി ഒന്നാമത്തെ ആനിമേഷൻ കീ എന്താണെന്ന് വെച്ചാൽ, ഫ്രണ്ട്സ്, ഒന്നാമത്തെ ആനിമേഷൻ കീ എന്താണെന്നൊക്കെ മനസ്സിലാവുന്നില്ല. എന്തോ ഒരു ബ്ലറായിട്ട് അപ്പുറത്ത് താഴേക്ക് പോകുന്നുണ്ട്. നമുക്കൊന്ന് മുകളിലത്തെ എന്തോ സാധനം, മുകളിലത്തെ സാധനം പോക്കിയിട്ടൊന്ന് ഓടിച്ചു നോക്കാം. എന്നിട്ട് ആവുന്നില്ല ഫ്രണ്ട്സ്. ഞാൻ ട്രെയിൻ വിളിച്ചിട്ട് സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. നമുക്ക് ആനിമേഷൻ കീസ് ഓരോന്നായിട്ട് പരിചയപ്പെടാം. വേണ്ട, നമുക്ക് ട്രെയിൻ വിളിച്ചിട്ട് പരിചയപ്പെടുത്താം. നമുക്ക് ലൈറ്റെല്ലാം നോക്കിയിട്ട് പോവാം. ലൈറ്റ് നമ്മളുടെ ഹെഡ്ലൈറ്റ് ഓൺ ആക്കുമ്പോൾ ഹെഡ്ലൈറ്റും ഹസാർഡും വർക്കിംഗ് ആണ്. ഡോസ് ഇതാണ്. നമുക്ക് റിവേഴ്സ് എടുത്ത് നോക്കാം നടക്കുമോ എന്ന്. ഫ്രണ്ട്സ്, അതവിടെ സ്റ്റെക്കായിരിക്കുകയാണ്, അതാണ് പ്രശ്നം. നല്ലോണം ഒന്ന് പ്രഷർ കൊടുക്കുന്നുണ്ട്, പക്ഷെ ആവുന്നില്ല. ഫ്രണ്ട്സ്, നേരത്തെ കുടുങ്ങിയതിൻ്റെ ഞാൻ ട്രെയിന് വിളിച്ചിട്ടുണ്ട്. നമുക്കിത് ഓടിച്ച് നോക്കാം. 10 വീൽ മോൺസ്റ്റർ ട്രക്ക് തന്നെയാണിത്. ഫോട്ടോ ആനിമേഷൻ കീസ് അയച്ച് പരിചയപ്പെടാം. രണ്ടാമത്തെ ആനിമേഷൻ കീ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ബാക്ക് വശം വരുന്നതാണ്. മൂന്നാമത്തെ ആനിമേഷൻ കീ എന്താണെന്ന് വെച്ചാൽ മുകളിലത്തെ അത് പോകുന്നതാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇപ്പോൾ ആർമി ടൈപ്പ് വണ്ടിയായി. ഞാൻ ഇത് പുറത്തേക്കാൻ പറ്റുമെന്ന് നോക്കാം. സ്റ്റെക്കാവുന്നതിന് മുമ്പിൽ ഇതൊക്കെ മതിൽ. ഫ്രണ്ട്സ്, നമുക്കിത് മോൺസ്റ്റർ ട്രക്ക് ആയതുകൊണ്ട് മതിൽ ചാടിക്കാൻ സാധിച്ചു. ഇത് ചെയ്യാൻ സാധിച്ചു, അതുകൊണ്ട് ഭാഗ്യം. മോൺസ്റ്റർ ട്രക്ക് ആയതുകൊണ്ട് തന്നെ കാറാറ്റമാണെങ്കിൽ എന്തായാലും കുടുങ്ങേണ്ട ആവശ്യമില്ല. മോൺസ്റ്റർ ട്രക്ക് ആയതുകൊണ്ട് കുടുങ്ങുകയും ചെയ്ത് രക്ഷപ്പെടാൻ സാധിച്ചു. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ മോൺസ്റ്റർ ട്രക്ക് ഇതാണ്. ഒരു കണക്കിന് നിൽക്കില്ല ഈ വണ്ടി. ഇൻറ്റീരിയറിലിട്ടൊന്ന് ഓടിച്ചു നോക്കാം, അപ്പോഴാണ് ഇതിൻ്റെ ഫീലൊന്ന് കിട്ടുക. ഇതൊരു 2 സ്പോക്ക് വണ്ടിയാണ്. ഇപ്പോൾ ഒന്ന് ഓടിച്ചു നോക്കാം. ഫ്രണ്ട്സ്, എന്തോ സംഭവിച്ചു. ആനിമേഷൻ കീസെല്ലാം ഒന്ന് ഓഫാക്കിയിട്ട് നോക്കാം. ഒരു സാധാ വണ്ടി പോലെ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒന്ന് നിർത്തിയിട്ടിട്ട് ഫുള്ള് ഓടിച്ചാൽ ഇത്രയും വളയും, പക്ഷെ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വളവ് കുറച്ചും കൂടി സ്ട്രെയിറ്റ് ആയി വരുന്നത് ഇങ്ങനെ കാണാൻ സാധിക്കും. ഫ്രണ്ട്സ്, ഇതെന്താണ്? ഫ്രണ്ട്സ്, ഇതിൻ്റെ രണ്ടാമത്തെ ആനിമേഷൻ കീൻ്റെ സാധനം അവിടെ നിൽക്കുന്നുണ്ട്. അത് ഇട്ട് നോക്കാം. ഫ്രണ്ട്സ്, അത് താഴേക്ക് വന്നു. അല്ല, ആനിമേഷൻ കീസ് ഇട്ടിട്ട് ഓടിച്ച് നോക്കാം.
ഫ്രണ്ട്സ് ഇതാണ് നമ്മുടെ മോശമൊക്കെ ഇൻറ്റീരിയറത്തെ ഒരു വ്യൂ നോക്കാം. 2 AC പാനൽസ് കൊടുത്തിട്ടുണ്ട്, 2 ഇതും കൊടുത്തിട്ടുണ്ട്, പിന്നെ 4 ഇത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മിറേഴ്സും പിന്നെ ഇതാണ് 2 സ്പോക്ക്. ഞാൻ നേരത്തെ പറഞ്ഞു 2 സ്പോക്ക് ഇതാണ്. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് ആണ്. ഇപ്പോൾ വീണത് കൊണ്ടാണ് അതങ്ങനെ. ഫ്രണ്ട്സ് പിന്നെ ഇതിനകത്തുള്ള വേറെ കാര്യമൊന്നുമില്ല. ആ സൈഡിലാണ് 3 മിറേഴ്സും. പിന്നെ നമുക്കത് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാൻ സാധിക്കും. GPS ഒരു ഫോണിലാണ്, സാംസങ്ങിൻ്റെ ഫോണിലാണ് ഞാൻ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ.